നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നാം പലപ്പോഴും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് കൂർക്കം വലി. എന്നാൽ ഇതിനെ എല്ലാവരും തന്നെ വളരെ നിസ്സാരമായ ഒരു പ്രശ്നമായിട്ടാണ് എടുക്കാറ്. എന്നാൽ പല സമയത്തും ഹാർട്ട് അറ്റാക്ക് തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കാവുന്ന ഒന്നാണ് കൂർക്കം വലി. അതുകൊണ്ട് തന്നെ കൂർക്കം വലിക്കുള്ള പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരങ്ങളുമാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. ഇതേക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത് ഡോക്ടർ രഞ്ജിനി രാഘവൻ, കൺസൾട്ടന്റ് ENT സർജൻ, സൺറൈസ് ഹോസ്പിറ്റൽ, കൊച്ചി. നമസ്കാരം ഡോക്ടർ. നമസ്കാരം ഡോക്ടർ. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കാറുള്ള ഒരു പ്രശ്നമാണ് ഈ കൂർക്കം വലി. എന്നാൽ അതിനെ ആരും അത്ര ഗൗരവത്തോടു കൂടിയൊന്നും എടുത്തതായിട്ട് കണ്ടിട്ടില്ല. യഥാർത്ഥത്തിൽ എന്താണ് കൂർക്കം വലി? യഥാർത്ഥത്തിൽ നമ്മൾ കൂർക്കം വലി എന്ന് പറയുന്നത് നമ്മൾ ഈ ശ്വാസം വലിക്കുമ്പോൾ ഈ ശ്വാസകോശത്ത് കൂടെ കാറ്റ് താഴേക്ക് ലങ്സിലേക്ക് പോകും. എന്നാൽ ഈ കൂർക്കം വലി അല്ലെങ്കിൽ സ്നോറിംഗ് ഉള്ള ആൾക്കാർക്ക് ഈ ശ്വാസകോശം അതിന്റെ വണ്ണം കുറയും. ഈ വണ്ണം കുറയുമ്പോൾ ആ ശ്വാസം ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ ആ ഒരു ശ്വാസകോശം തടസ്സപ്പെടും. അപ്പോൾ ആ തടസ്സപ്പെടുമ്പോൾ ആ വായു ശരിക്ക് താഴേക്ക് ഇറങ്ങിപ്പോകാതെ അവിടെ ഒരു ചെറിയൊരു ടർബുലൻസ് ഉണ്ടാവും. ആ ഒരു ടർബുലൻസ് കാരണമാണ് അതിന് കൂർക്കം വലി അല്ലെങ്കിൽ സ്നോറിംഗ് എന്ന് വരുന്നത്. അതുകൊണ്ടാണ് ആ ശബ്ദം വരുന്നത്. കാരണം നോർമൽ നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പോൾ ഒരു ശ്വാസം നോർമലായി പോകുമ്പോൾ ഉണ്ടാവില്ല. പക്ഷെ ആ ഒരു ടർബുലൻസ് ഉണ്ടാകുമ്പോൾ അതൊരു സൗണ്ട് ഉണ്ടാവും. ഡോക്ടർ, അപ്പോൾ ഇത്തരം ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് പ്രധാനമായിട്ട് എന്തെല്ലാം കാരണങ്ങളാണുള്ളത്? ഇപ്പൊ നോർമലായിട്ട് എന്താ വെച്ചാൽ ഈ ഒരു നമ്മള് വണ്ണം കൂടുമ്പോൾ ഈ ആ ഒരു കൊഴുപ്പ് നമ്മുടെ ഈ ശ്വാസകോശത്തിൽ കൂടെ ഒക്കെ ഡെപ്പോസിറ്റ് ചെയ്യും. പിന്നെ നമുക്ക് ഈ ഒരു മൂക്കിൽ വല്ല തടസ്സം വല്ല ഈ മൂക്കിന്റെ വളവ്, പാലത്തിന്റെ വളവ്, അല്ലെങ്കിൽ ഈ എഡിനോയിഡ്സ് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഗ്രന്ഥി ഉണ്ട് മൂക്കിന്റെ പിന്നിൽ, അതിന്റെ വീർത്ത് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അലർജി ഉണ്ടെങ്കിലും ഇതേമാതിരി തന്നെ ആ ശ്വാസകോശത്തിന് തടസ്സം വരും. പിന്നെ താഴേക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ഈ കൊഴുപ്പ് കെട്ടി നിൽക്കുന്നതിനെ കൊണ്ട് അവിടെയും നമ്മുടെ അണ്ണാക്കിലും എല്ലാം ഈ ഒരു നാരോയിങ് വന്നിട്ടാണ് ഈ ഒരു പ്രോബ്ലം തുടങ്ങുന്നത്. പക്ഷെ മെയിനായിട്ട് ഈ കൂർക്കം വലിയെക്കാട്ടിലും കൂടുതൽ ഈ കൂർക്കം വലിക്കുന്നതിന്റെ കൂടെ തന്നെ ആ ഒരു റെസിസ്റ്റൻസ് വരും. നമ്മൾ ഈ ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ ആ ഒരു നാരോ ചെയ്തിട്ട് ആ ഒരു ശ്വാസകോശം ചെറുതായി വന്ന് അവസാനം നമുക്ക് ശ്വാസം വലിക്കാൻ ആ പേഷ്യന്റിന് പറ്റുന്നില്ല. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ ഒരു 10 സെക്കൻഡിൽ മേലെ ആ ഒരു ഗ്യാപ്പിൽ ശ്വാസം തീരെ എടുക്കുന്നില്ല പേഷ്യന്റ്. അതിനാണ് നമ്മൾ ആപ്നിയ എന്ന് പറയുന്നത്. ആ ഒരു ആപ്നിയ വരുന്നത് കൊണ്ടാണ് ഈ സ്നോറിംഗ് നമുക്ക് കൂടുതൽ ഗൗരവത്തോടെ എടുക്കണം. ഡോക്ടർ, നമുക്കൊരു കോളിന് ശേഷം തിരികെ വരാം. ഹലോ ഡോക്ടർ ലൈവ് ആണ്, സംസാരിച്ചോളൂ. ഡോക്ടർ, ഞാൻ ഉരുവച്ചാൽ കടപ്പുറത്ത് സംസാരിക്കുന്നത്. എന്റെ പേര് രാമദൂട്ടി. എനിക്ക് മലന്ന് കടന്നാൽ കൂർക്കം വരിക, ചെരിഞ്ഞ് കടന്നല്ല, കുമ്പര് കടന്നാലൊന്നും പ്രശ്നമില്ല. മലന്ന് കടന്നാൽ മാത്രമേ ഈ പ്രശ്നമുള്ളൂ. അല്ല, മൂക്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞാൽ 2 പ്രാവശ്യം. അപ്പൊ അത് ചെരിഞ്ഞ് കടന്ന പ്രശ്നമൊന്നുമില്ല. അല്ല, അത് ശരിയാണ്. കാരണം തുടക്കത്തിൽ ഈ കൂർക്കം വലി ഉണ്ടാവുമ്പോൾ ഈ മലന്ന് കിടക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കുറച്ച് ചെരിഞ്ഞ് കിടക്കുമ്പോൾ നമ്മുടെ ശ്വാസകോശം കുറച്ചും കൂടി വീതി കൂടും. അപ്പൊ ആ ബ്ലോക്ക് കുറച്ച് കുറയും. അപ്പൊ അതുകൊണ്ടാണ് ആ ശ്വാസം ശരിക്കും പോകുന്നത്. മൂക്കിന് ചെറിയ പാലത്തിന് വളവുണ്ടെങ്കിൽ ദശ ഉണ്ടായിരുന്നെങ്കിലും ആ ഒരു ചെറുതായിട്ടുണ്ട്. പക്ഷെ കൂർക്കം വലി അതുകൊണ്ട് മാത്രമായിരിക്കില്ല, താഴേക്കും കുറച്ച് പ്രോബ്ലം ഉണ്ടാവും. കാരണം ദശ ഇപ്പൊ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞില്ലേ, പക്ഷെ ഇപ്പോഴും കൂർക്കം വലി ഇല്ലേ? എന്താ വെച്ചാൽ താഴേക്കും ചെറിയൊരു ബ്ലോക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് ആ കൂർക്കം വലി വരുന്നത്. അതിനിപ്പോ നമുക്ക് ശാസ്ത്രീയമായിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. എങ്ങനെ ഈ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതി ഉണ്ട്. രാത്രി എത്രത്തോളം അതുണ്ടെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് തീർച്ചയാക്കും എന്താ ചെയ്യാൻ പറ്റുക. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഡോക്ടർ ലൈവ് ആണ്, ചോദിച്ചോളൂ. ഞാൻ സലീമാണ്, വയനാട് ജില്ലയിൽ നിന്ന്. ചോദിച്ചോളൂ. എനിക്ക് ഉറക്കത്തിലേ ഭയങ്കര കൂർക്കം വലി ഉണ്ട്. അതെന്തോ കംപ്ലൈന്റ് ആണോന്ന് അറിയാൻ വേണ്ടി. എത്ര നാളായി? അത് ഇപ്പോ വളരെ ചെറുപ്പത്തിലുണ്ട്. അതെയോ? അതെ. ഈ കൂർക്കം വലിയുടെ കൂടെ കല്യാണം കഴിച്ചതാണോ? അതെ. വൈഫ് പറയാറുണ്ടോ ശ്വാസമായിട്ട് നിക്കാറുണ്ട്? എന്നിട്ട് ഇടയില് ശ്വാസം തടസ്സം വരാറുണ്ടോ? ഇല്ല, ശ്വാസ തടസ്സമൊന്നുമില്ല. അല്ല, ഈ കൂർക്കം വലി സൗണ്ട് കൊണ്ട് മാത്രമല്ല. കാരണം ഇത് അറിയാണ്ട് നമ്മൾ ഈ നല്ല ഉറക്കത്തിന്റെ ഇടയില് ശ്വാസം നിന്ന് പോകുന്നുണ്ടാവും ഒരു 10 സെക്കൻഡോളം. അപ്പൊ അതങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ ഈ കൂടുതൽ ശക്തിയിൽ വേണം ഈ ശ്വാസം എടുക്കാൻ. കാരണം ശ്വാസകോശം കുറഞ്ഞു വരികയാണ്. അപ്പൊ ആ ഒരു സമ്മർദ്ദം പിന്നീട് അത് ഒരു ഹാർട്ടിന്റെ മുകളിലും ഒക്കെ ഒരു എഫക്റ്റ് വരാൻ ചാൻസ് ഉണ്ട്.
ഡോക്ടർ, ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട് കൂർക്കം വലിക്കും, എന്നിട്ട് പെട്ടെന്ന് ഈ കൂർക്കം വലിയിൽ ശ്വാസം കിട്ടാതെ ആകുമ്പോൾ ഒരു ഞെട്ടി എഴുന്നേൽക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അത് എത്രത്തോളം ഗൗരവമുള്ളതാണ്? അല്ല, അത് ഇതിന് പല പല ഓരോ സിംപ്റ്റംസ് ഉണ്ടാവാം. അതൊന്നാണ് ഈ പെട്ടെന്ന് ഈ നല്ല ഉറക്കത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ പെട്ടെന്ന് ശ്വാസം കിട്ടാണ്ട് എണീക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഉറക്കത്തിന് എണീക്കുക അല്ലാണ്ട് തന്നെ. പിന്നെ ഈ രാത്രി ആണെങ്കിൽ ചിലപ്പോൾ ഈ നെഞ്ചരിച്ചില് പുളിച്ചു തട്ടില്ല അതെല്ലാം ഉണ്ടാവാം. രാവിലെ എണീക്കുമ്പോൾ തീരെ ഉറക്കം പോരാത്ത മാതിരി, ഒരു ഫ്രഷ് അല്ലാത്ത, ഒരു 6-8 മണിക്കൂർ ഒരു മനുഷ്യൻ ഉറങ്ങിയാലും രാവിലെ എണീക്കുമ്പോൾ ഒരു ഫ്രഷ് അല്ലാത്ത മാതിരി, തലവേദന, ഇതെല്ലാം ഇതിന്റെ പല പല സിംറ്റംസ് ആണ്. അതുകൊണ്ട് അതൊക്കെ ഒരു കൂർക്കം വലിയോട് കൂടെ തന്നെ ഉണ്ടാവുന്നതാണ്. അടുത്തൊരു കോളിലേക്ക് പോവാം. ഹലോ ഹലോ ഡോക്ടർ ലൈവ് ആണ്, സംസാരിച്ചോളൂ. ഗുഡ് ഈവനിങ് മാഡം. ഗുഡ് ഈവനിങ്. ഞാൻ എന്റെ മോൾക്ക് വേണ്ടിട്ടാണ് സംസാരിക്കുന്നത്. അവൾക്ക് 4 വയസ്സായിപ്പോ. അവൾക്ക് കിടക്കുമ്പോൾ ഇതുപോലെ ഭയങ്കര കൂർക്കുമ്പലാണ്. കിടന്ന് കഴിയുമ്പോ ഭയങ്കര റെസ്റ്റ്ലെസ് ആവും ഉറക്കത്തില്. കൈയും കാലും ഇട്ട് അടിക്കും ഭയങ്കരമായിട്ട്, ശ്വാസം കിട്ടാതെ. അപ്പൊ ഞങ്ങൾ ഡോക്ടറിനെ കാണിച്ചിരുന്നു. അന്നേരം പുള്ളി ടോൺസിലിന്റെ ഇതുണ്ടെന്നാ പറഞ്ഞേ. അതെ. അപ്പൊ അതുകൊണ്ടായിരിക്കാൻ വരുന്നു. ഇപ്പൊ ഒരു 2 മാസത്തോളം അതിന് ടാബ്ലറ്റ് കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് ഒരു കുറവും തോന്നുന്നില്ല ഇതുവരെയായിട്ടും. അപ്പം ഡോക്ടർ പറയുന്നത് അത് ടോൺസിലിന്റെ ഓപ്പറേഷൻ ചെയ്ത് മാറ്റേണ്ട വരുമായിരിക്കും എന്നാ പറയുന്നത്. ശരിയാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം ഈ ചെറിയ കുട്ടികളുടെ ഈ കൂർക്കം വലി ഉണ്ടാവുന്നത് ഈ ടോൺസിൽസിന്റെ മാതിരി മൂക്കിന്റെ പിന്നിൽ ഒരു ഗ്രന്ഥി ഉണ്ട്, എഡിനോയിഡ്സ് എന്ന് പറഞ്ഞിട്ട്. ഇത് രണ്ടും വീർത്തും വരുമ്പോഴാണ് ആ ശ്വാസം ശരിക്കും കിട്ടാഞ്ഞിട്ടാണ് കുട്ടികൾക്ക് ഈ ശ്വാസം വരുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ആ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാല് മോൾക്ക് നല്ലൊരു കുറവ് തോന്നും. അത് 4 വയസ്സ് പ്രായമുള്ളത്. അതെ, എനിക്കറിയാം. പക്ഷെ എന്താ പറ്റാച്ചാല് ഇതുകൊണ്ട് ഈ ഒരു ഓക്സിജൻ ശരീരത്തിലേക്ക് ശരിക്കും കിട്ടുന്നില്ല. അപ്പൊ ഈ കൂർക്കം വലിയുടെ കൂടെ ആ ഒരു പ്രോബ്ലം ഉണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും ഇത് ചെയ്തില്ലെങ്കിൽ പിന്നീട് അവളുടെ പഠിത്തത്തിനും എല്ലാം ഒരു എഫക്ട് വരാൻ ചാൻസ് ഉണ്ട്. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഡോക്ടർ ലൈവ് ആണ്, ഡോക്ടറോട് ചോദിച്ചോളൂ. കൂർക്കം വലി ചെറുതായിട്ടുണ്ട്. 14 വയസ്സ് മുതൽ തുടങ്ങിയതാ. എപ്പോ തുടങ്ങിയത്? 14 വയസ്സിലേ മുതൽ തുടങ്ങിയതാണ്. ഓക്കെ. അത് എന്താ വെച്ചാൽ അത് ഇപ്പൊ കൂടി വരുന്നുണ്ടോ? കൂടി വരുന്നുണ്ട്. രാവിലെ ഒക്കെ എണീക്കുമ്പോ ഒരു ഫ്രഷ് അല്ലാത്ത മാതിരി തോന്നാറുണ്ടോ? അതല്ല, എന്താ വെച്ചാല് അത് അങ്ങനെ ആവുമ്പോ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണം. കാരണം ഇതൊരു വെറുതെ ഒരു നിസ്സാര സംഗതിയായിട്ട് വിചാരിക്കരുത്. കാരണം അത് അങ്ങനെ കൺട്രോൾ ചെയ്യാണ്ട് നോക്കിക്കഴിഞ്ഞാൽ അത് പിന്നീട് അത് ബാക്കി ഹാർട്ടിന് പ്രോബ്ലംസ്, അല്ലെങ്കിൽ BP, അല്ലെങ്കിൽ പ്രമേഹം, ഇതെല്ലാം പിന്നീട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഡോക്ടർ, എനിക്ക് തോന്നുന്നു പലപ്പോഴും ആളുകൾക്ക് ഇങ്ങനെ കൂർക്കം വലിക്ക് വേണ്ടിയിട്ട് ഒരു അസുഖമായിട്ട് ഡോക്ടറെ കാണാൻ പോകാൻ മടിയാണ് അല്ലെ? അപ്പൊ ഏതെല്ലാം സിംറ്റംസ് ശരിക്കും കാണുമ്പോഴാണ് ഒരു ഡോക്ടറുടെ സഹായം തേടേണ്ടത്? ഇപ്പൊ ഒരു പേഷ്യന്റ്, ഇപ്പൊ എല്ലാവർക്കും ചിലപ്പോ ഒരു കൂർക്കം വലിക്കാം, വല്ലാണ്ട് ക്ഷീണിച്ചാൽ, അല്ലെങ്കിൽ ചിലപ്പോ ഒരു റെഗുലർ ആയിട്ട് ഉണ്ടാവണമെന്നില്ല, ഡ്രിങ്ക്സ് കഴിച്ചാൽ. ഇപ്പൊ ഒരാഴ്ചയിൽ 3 പ്രാവശ്യത്തിൽ കൂടുതൽ, 3 ദിവസത്തിൽ കൂടുതൽ കൂർക്കം വലി ഉണ്ടെങ്കിൽ അത് കുറച്ചൊരു ഗൗരവമായി തന്നെ കണക്കാക്കണം. പിന്നെ ഇതേമാതിരി ഞാൻ പറഞ്ഞ മാതിരി ഈ രാവിലെ എണീക്കുമ്പോൾ തീരെ ഫ്രഷ് അല്ല, അല്ലെങ്കിൽ വല്ലാണ്ട് ഒരു ഉറക്കം തൂങ്ങുന്ന മാതിരി, അപ്പൊ ഒരു ജോലിയിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അതേമാതിരി ചിലർക്ക് അറിയാണ്ട് തന്നെ അവർക്ക് എപ്പോഴും ഒരു ക്ഷീണിച്ച മാതിരി ക്ഷീണം തോന്നും. പിന്നെ ഡിപ്രഷൻ വരാം. അതേമാതിരി ചിലപ്പോ ഈ മെമ്മറി ലോസ് വരാം. ഇതെല്ലാം ഇതുകൊണ്ടാണ് എന്നുള്ളത് പലർക്കും മനസ്സിലാവാത്തൊരു സംഗതിയാണ്. അപ്പൊ അത് ഗൗരവപൂർവ്വമായിട്ടും ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ഡോക്ടറെ അടുത്ത് പോകണം. തീർച്ചയായിട്ടും. അടുത്തൊരു കോളിലേക്ക് പോകണം ഡോക്ടർ. ഹലോ മാഡം, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് രാമേന്ദ്രൻ എന്ന് പറഞ്ഞ സംസാരിക്കുന്നത്. ചോദിച്ചോളൂ. 10 വർഷമായിട്ട് കൂർക്കമലി, നല്ല കൂർക്കമലിയാ മാഡം. അയലൊക്കത്ത് കടങ്ങളും കൂടി ശല്യമായിട്ടായിരിക്കാണ്. ഭയങ്കര ഒരു ബോറായിട്ട് തോന്നുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഭയങ്കര സൗണ്ട്, നല്ല കൂർക്കമലിയുണ്ട്. എന്താ ചെയ്യാൻ പറ്റുക? ഇതാണ് എല്ലാരും പറയുന്നത്, കൂർക്കമലിയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും ഇല്ല. പക്ഷെ അത് തന്നെയാണല്ലോ കുഴപ്പം. അതിനെന്തായാലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് അത് ഡോക്ടറെ കൊണ്ട് നോക്കിച്ചിട്ട് നമുക്ക് ഒന്ന് വന്ന് എവിടെയൊക്കെയാണ്, കാരണം ശ്വാസകോശത്തിൽ എവിടെയെങ്കിലും ഒക്കെ ബ്ലോക്ക് ഉണ്ടാവും. ഒന്നെങ്കിൽ മൂക്കിന്റെ പാലം, അല്ലെങ്കിൽ അണ്ണാക്കിന്, അല്ലെങ്കിൽ ചെറുനാക്കിന്, അല്ലെങ്കിൽ നാവിന്, ഇതിനെല്ലാം എവിടെയെങ്കിലും ഒക്കെ ബ്ലോക്ക് കാണും. ആ ശ്വാസകോശം അവിടെയൊക്കെ ചെറുതായി വന്നിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഈ കൂർക്കം വലി ഉണ്ടാവുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വന്ന് കാണിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ട് വേണം തീർച്ചയാക്കാൻ.
ഓക്കെ ഡോക്ടർ, ഇപ്പം അമിതവണ്ണക്കാരിൽ കൂർക്കം വലി കാണുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ വണ്ണമുള്ളവര് വണ്ണം കുറച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത് കുറയാൻ സാധ്യതയുണ്ടോ? തീർച്ചയായും. ഇപ്പൊ ഒരു 10% വെയിറ്റ് കുറയണം. അതത്ര എളുപ്പമല്ല. ഇപ്പൊ ഒരു 80 കിലോ ഉള്ള ആളോട് ഒരു 8 കിലോ കുറയണം എന്ന് പറയുമ്പോൾ അത്ര പെട്ടെന്ന് കുറയാൻ ചാൻസ് ഇല്ല. പിന്നെ ഈ സ്ലീപ്പ് ആപ്നിയ ഉള്ള പേഷ്യൻസിനും നോർമലായിട്ട് നമ്മുടെ ശരീരത്തിലെ ഈ കോർട്ടിസോൾ ലെവൽ കുറച്ചും കൂടി കൂടുതലായിരിക്കും. അപ്പോൾ ഈ കോർട്ടിസോൾ ഒരു സ്റ്റീറോയിഡ് ഹോർമോണാണ്. അപ്പോൾ ആ ഒരു ഹോർമോണിന്റെ ലെവലും കൂടുമ്പോൾ തന്നെ അവർക്ക് വെയിറ്റ് സ്വാഭാവികമായി പിന്നെയും കൂടാനുള്ള ചാൻസും ഉണ്ട്.